ഹലോ ഫ്രണ്ട്സ്, ചുമയ്ക്കെതിരെ വളരെ ഇഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കഫ് സിറപ്പിൻ്റെ കൂട്ടാണെന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. അച്ഛൻ്റെ ഒരു അമ്മായി അവരൊക്കെ ചെറുതായിരിക്കുമ്പോൾ ഇങ്ങനെ നിൽക്കാതെ ഉണ്ടാവുന്ന ചുമയുള്ളപ്പോൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരുന്ന ഒരു മരുന്നാണിത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാനായിട്ട് ഒരു 5 ചുവന്നുള്ളിയും ഒരു 2 ഇഞ്ച് നീളത്തിലുള്ള ഇളയ ഇഞ്ചിയും വട്ടത്തിലരിഞ്ഞിട്ട് നമ്മൾ ചതച്ചെടുക്കുക. ഇഞ്ചിയിൽ ജിഞ്ചറോൾ എന്ന് പറഞ്ഞൊരു വസ്തുവുണ്ട്. ഇതിന് നല്ലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. ഇതിന് പുറമെ ആൻറ്റി ബാക്ടീരിയൽ ആൻറ്റി വൈറൽ പ്രോപ്പർട്ടീസും കൂടി ഉണ്ടെന്നാണ് പുതിയ കണ്ടുപിടുത്തം. കഫം അലിയിക്കാനുള്ള ഒരു കഴിവും ഇഞ്ചിക്കുണ്ട്. ചുവന്നുള്ളിയിൽ ഓർഗാനോ സൾഫർ കമ്പൗണ്ട്സ് അടങ്ങിയിട്ടുണ്ട്. ഇത്തരം സൾഫർ കമ്പൗണ്ട്സിന് ഇൻഫെക്ഷൻസ് തടയാനുള്ള കഴിവുണ്ട്. പിന്നെ നമ്മളിതിൽ ചേർക്കുന്നത് 5-8 കൃഷ്ണതുളസി ഇലയാണ്. കൃഷ്ണതുളസി പണ്ട് മുതലേ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ചുമസംഹാരിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കുമ്പോൾ ഇതൊരു അബ്രേസീവ് ആക്ഷൻ ഉള്ളതുകൊണ്ട് നല്ല ഫൈനായിട്ട് നമുക്ക് ചതച്ചെടുക്കാൻ പറ്റും. ചതച്ചതിന് ശേഷം നമുക്കിതൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഇപ്പോൾ ഇതിനൊരു പച്ച നിറമായിരിക്കും. നീര് പിഴിഞ്ഞെടുത്തതിന് ശേഷം അല്പം കൂടി പഞ്ചസാര ചേർത്ത് ഇത് നന്നായി വീണ്ടും അരച്ചെടുക്കണം. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് നമുക്ക് ഇതിനെ അരിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് ഒരു 1/2 മുറി ചെറുനാരങ്ങയുടെ നീരാണ്. ചെറുനാരങ്ങ വൈറ്റമിൻ സിയുടെ നല്ലൊരു കലവറയാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററും കൂടിയാണ്. നാരങ്ങ നീര് ചേർത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ നിറം മാറുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഇത് അല്പസമയം കഴിയുമ്പോൾ നല്ല ചുവന്ന നിറം ആവും. ഇതൊരു 1/4 ടീസ്പൂൺ വെച്ച് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാം. കുത്തിയുള്ള ചുമയ്ക്കും തൊണ്ടവേദനയ്ക്കും ഒക്കെ വളരെ ഫലപ്രദമാണ്. കുട്ടികൾക്ക് കൊടുക്കാനും വളരെ സേഫാണ്. അതിൻ്റെ ടേസ്റ്റും കുട്ടികൾക്കൊക്കെ പൊതുവെ വലിയ ഇഷ്ടമാണ്. ചുമ തുടങ്ങുമ്പോൾ തന്നെ കഴിച്ചു തുടങ്ങിയ ആൻറ്റിബയോട്ടിക് സ്റ്റേജ് വരെ എത്തിക്കാതെ പലപ്പോഴും ശമനം കിട്ടാറുണ്ട്. ഇത് കൊറോണയുടെ ചുമയ്ക്കുള്ളതല്ല കേട്ടോ, സാധാരണ കോൾഡിൻ്റെ കൂടെ തന്നെ ചുമയ്ക്കുള്ളതാണേ. ഇതുണ്ടാക്കി അന്ന് തന്നെ തീർക്കണം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.